സന്തോഷം. ദിസ് ഈസ് മൈ പ്രഷ്യസ് കണ്ണമ്മ തന്ന ഗിഫ്റ്റ് ആണ്. ടു മൈ കസാട്ടസ് ബേബി, ലവ് യു സോ മച്ച് ആൻഡ് ലവ് യു മൈ കണ്ണമ്മ. ഇത് ശരിക്കും ക്രീം ആണെങ്കിലും എനിക്കിത് തിന്നാനുള്ള ഒരു ഐസ്ക്രീം മാതിരിയാണ്. അമ്മ എന്താ സ്മെല്ലെന്നറിയോ? എന്റെ റിച്ച് ആയിട്ടുള്ള ഫ്രണ്ട്സ് എനിക്ക് തന്ന ഗിഫ്റ്റ്. ഇത് സംഭവം എന്റെ കുരകന്റെ കയ്യിൽ പൂമാല കിട്ടിയ പോലെയാണെങ്കിൽ ഇറ്റ് വാസ് ഡൈസന്റെ ഞാൻ പറഞ്ഞല്ലോ എന്റെ ഫ്രണ്ട്സ് കുറച്ച് റിച്ച് ആയതുകൊണ്ട് അതിലെ നല്ല എഡിഷൻ, അതായത് കുറച്ച് എമൗണ്ട് കൂടിയ എഡിഷൻ ആണ് മേടിച്ചത്. പിന്നെ ഇതിൻ്റെ അകത്ത് ഒത്തിരി ആപ്ലിക്കേഷൻസ് ഉണ്ട്. ദിസ് ഈസ് മൈ ഡൈസൺ എയർറാപ്പ്. ഇപ്പൊ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും ഞാൻ പൊങ്ങച്ചം കാണിക്കുന്നത്. യെസ്, ഞാൻ പൊങ്ങച്ചം കാണിക്കുകയാണ്. കാരണം ഇത്ര എക്സ്പെൻസീവ് ആയിട്ടുള്ള ഗിഫ്റ്റ് ഒന്നും എന്റെ ജീവിതത്തിൽ ഇതുവരെ കിട്ടിയിട്ടില്ല. ഭയങ്കര മനസ്സ് നിറഞ്ഞ് ഹാപ്പിയായ ഒരു ബർത്ത്ഡേ ആയിരുന്നു. ആൻഡ് I think I'm waiting for some more gifts.